I've heard Rasul Pukiti sir saying, sir ne vannu meet ചെയ്ത് സിനിമയുടെ കാര്യം പറഞ്ഞപ്പോൾ ഇത് സിംഗ് സൗണ്ട് ആണെന്ന് പറഞ്ഞപ്പോൾ you told sir സിംഗ് സൗണ്ട് ആ മലയാളം ലാംഗ്വേജ് ഇസ് എ പ്രോബ്ലം സർ. അപ്പൊ he told പാലക്കാടൻ മലയാളമാണ്, പാലക്കാടൻ അയ്യറാണ്, അപ്പൊ തമിഴ് മലയാളം മിക്സ് മതിന്ന്. അപ്പൊ you immediately asked to ജയറാം തമിഴാന്ന്. അതെന്താ സർ അങ്ങനെ? ഞങ്ങൾക്കറിയാവുന്ന he's from Palkad, I think. Jayaram Meter. He's basically from Palkad. No, Jayaram is from Perumbavoor. ആണോ? അമ്മയുടെ സ്ഥലം പാലക്കാടല്ലേ? അങ്ങനെ എന്തോ ഒരു കണക്ഷൻ ഇല്ലേ ജയറാം ഏട്ടന്റെ? അങ്ങനെ എന്തോ പറഞ്ഞു കേട്ടോല്ലേ? Oh, I think Jayaram is from Palkad. I was thinking ഈ ജയറാം തമിഴ് എന്ന് പറഞ്ഞപ്പോ ജയറാം ഏട്ടനാണ് നമുക്കറിയാവുന്ന മലയാള നടന്മാരിൽ ഏറ്റവും ഭംഗിയായിട്ട് തമിഴ് പറയുന്ന ഒരാള്. അങ്ങനെ ഒരു തമിഴ് ഉണ്ടോ? നമുക്ക് ഡൗട്ടായി ജയറാം തമിഴ് അല്ലേ? അല്ല, അപ്പൊ അത് സത്യം കൺഫ്യൂസ്ഡ് ആയി പോയി.